ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് വരുന്നത്. സെമിനാരി വാട്ടർഫോൾ, ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം എന്നും ഇതിന് പറയുന്നുണ്ട്. ഇരിക്കൂറിനടുത്താണ് ഈ വെള്ളച്ചാട്ടം. ഞങ്ങൾ പോകുന്നത് തളിപ്പറമ്പ് ഇരിട്ടി റൂട്ട് എടുത്തിട്ടാണ്. ഞങ്ങൾ വീട് കുറുമാത്തൂരാണ്. അവിടുന്ന് ഞങ്ങൾ വളക്കൈ പാലം പാസ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ശ്രീകണ്ഠപുരം ടൗൺ കിട്ടുന്നുണ്ട്. ശ്രീകണ്ഠപുരം ടൗണും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മാമാനമ്പലം എത്തുന്നതിന് മുന്നേ ആയി ലെഫ്റ്റ് സൈഡ് ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പ് എത്തുന്നതിന് മുന്നേയുള്ള ഒരു പോക്കറ്റ് റോഡിലേക്കാണ് പോവേണ്ടത്. ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഈ പോക്കറ്റ് റോഡ് വരുന്നത്. അവിടെ നിന്ന് ഈ പോക്കറ്റ് റോഡിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ വാട്ടർഫോളിലേക്ക്. അവിടെ 1.5 കിലോമീറ്റർ കഴിയുമ്പം ചെറിയൊരു കുന്ന് വരാനുണ്ട്. ആ കുന്ന് കയറേണ്ട, അതിന് താഴെയായിട്ട് നമുക്ക് കാർ പാർക്ക് ചെയ്യാം. 2 സൈഡിലും റബ്ബർ മരങ്ങളാണ്. അപ്പോൾ നമുക്ക് അവിടെ കാർ പാർക്ക് ചെയ്തിട്ട് ഫൗണ്ടൻ കാണാൻ പോവാം. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം എന്നാണ് ഇതിന് പേര്. പിന്നെ സെമിനാരി വാട്ടർഫോൾ എന്നും പറയുന്നുണ്ട്. വാ, നമുക്ക് പോകാമല്ലോ മക്കൾ. വാ, കൈപിടി. ഇവിടെയാണ് ഞങ്ങൾ പാർക്ക് ചെയ്തത് വണ്ടി. കാർ പാർക്ക് ചെയ്ത് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട്, കാർ പാർക്കിങ്ങിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു വഴി കാണാം ഈ വാട്ടർഫോളിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് ഒരു 2 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വാട്ടർഫോളിൻ്റെ സൗണ്ടും ഒക്കെ കേൾക്കാം, കാണാൻ പറ്റും. റോഡ് സൈഡിൽ നിന്ന് തന്നെ ചെറുതായിട്ട് കുറച്ച് അങ്ങോട്ട് മാറി നോക്കുമ്പോൾ തന്നെ ഈ വാട്ടർഫോൾ കാണാൻ പറ്റും. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടുന്നതെന്ന് വെച്ചാൽ താഴോട്ടേക്ക് ഇറങ്ങി പോകണം. എന്നാൽ മാത്രമേ ആ വാട്ടർഫോളിലേക്ക് എത്താൻ പറ്റും നമുക്ക്. അപ്പോൾ ഇറങ്ങിപ്പോയിട്ട് പോകുന്നത് കുറച്ച് ഡേഞ്ചറസ് ആയ സ്ഥലമാണ്. അവിടെ ഭയങ്കര സ്ലിപ്പാണ്. അപ്പോൾ ഞങ്ങളവിടെ ജസ്റ്റ് പോയി വീഡിയോ എടുത്തപ്പോൾ തന്നെ തിരിച്ച് വന്നു. കുറച്ചും കൂടെ മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് വലിയൊരു വാട്ടർഫോൾ അവിടെ കിട്ടും. ഒരു ഉരുളിയുടെ ഷേപ്പിലാണ് കേട്ടോ ഈ വാട്ടർഫോൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നു ഇതിന് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അവിടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്താണെന്ന് വെച്ചാൽ നല്ല ആഴമുണ്ട്. അവിടെ കുട്ടികൾക്ക് മേലെ നിന്ന് ജമ്പ് ചെയ്ത് കുളിക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ പോകുന്ന സമയത്ത് കുറച്ച് കുട്ടികളുണ്ടായിരുന്നു അവിടെ കുളിക്കുന്നത്. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ, നല്ല ക്ലിയർ വാട്ടർ, പ്യുവർ വാട്ടർ. നമുക്കവിടെ പോയാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ഫീലിംഗ് മനസ്സിലാവും. അത്രയ്ക്ക് അടിപൊളി പ്ലേസാണ്. കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയത് ഒരു ഉച്ച സമയത്ത് കൊണ്ടായതുകൊണ്ടാണെന്നു അധികം ആൾക്കാരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അവർ മോർണിംഗിലേ വന്നിട്ട് കുളിച്ചിട്ട് അവർ ഉച്ചയാകുമ്പോഴേക്കും അവർ പോയി. അതിനുശേഷം പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഞങ്ങൾ പോയ സമയത്ത് ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ലതായി എൻജോയ് ചെയ്യാൻ പറ്റി. മക്കളും ഹസ്ബൻഡും ഒക്കെ കുളിച്ചു. രണ്ടാളും കുളിച്ചു. മക്കൾ രണ്ടാളും ഹസ്ബൻഡും ഒക്കെ കുളിച്ചു. നല്ല തണുത്ത വെള്ളം, നല്ല എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. ഒരിക്കലെങ്കിലും അവിടെ പോകാൻ പറ്റുവാണെങ്കിൽ ആർക്ക് നല്ലതായിരിക്കും. അധികം റഷൊന്നുമില്ല. ഈ കോവിഡ് ടൈമിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് പരിസരവാസി പറഞ്ഞു ഞങ്ങളോട്. തണുത്ത വെള്ളമുണ്ട്. ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം. നല്ല ആഴമുണ്ട്, അങ്ങോട്ട് നല്ല ആഴമുണ്ട്. അവിടെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഒരുപാട് ദൂരത്തുനിന്നൊക്കെ ആൾക്കാർ അറിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മുന്നേ ഞങ്ങൾ കണ്ട കുട്ടികളൊക്കെ തലശ്ശേരിയിൽ നിന്നൊക്കെ വരുന്നതാണ്, കുളിക്കാനായിട്ട് വരുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് അവർ നല്ലതായി എൻജോയ് ചെയ്തു. അവർ 2-3 മണിക്കൂർ അവിടെ കുളിച്ചു എന്ന് പറഞ്ഞു. നല്ല എൻജോയ്മെൻ്റാണ്. കൂടുതലും യങ്സ്റ്റേഴ്സാണ് അവിടെ വരുന്നതെന്ന് തോന്നുന്നു. ഫാമിലീസും ഉണ്ട്, പക്ഷെ കുറവാണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ടാണെന്നറിയില്ല. കുറച്ച് പരിസരവാസികളൊന്നും അങ്ങനെ കുളിക്കാൻ വരൽ കുറവാണെന്ന് തോന്നുന്നു. പക്ഷെ ദൂരെ നിന്നൊക്കെ ആളുകൾ അറിഞ്ഞിപ്പം വരുന്നുണ്ട്. ഇപ്പം നല്ല റഷായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ 2 ടൈംസ് അവിടെ പോയി. ഫാമിലിയൊക്കെ ആയിട്ട് കുളിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ്. പക്ഷെ ലേഡീസിന് എന്താണെന്ന് വെച്ചാൽ ഡ്രസ് ചേഞ്ചിങ്ങിനുള്ള സ്ഥലങ്ങളൊന്നുമില്ല അവിടെ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമല്ലോ.